കഴിക്കാൻ വാ. നിങ്ങൾ കഴിച്ചോ, ഞാൻ വന്നോളാം. പപ്പ വന്നിട്ടേ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ. പപ്പ പറഞ്ഞേക്ക്, മക്കൾ കഴിച്ചോ. പപ്പ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ. മോളിങ് വന്നേ. ഈ ലിസമോക്ക് പപ്പയോട് വെറുപ്പായിരുന്നു. എന്നാ പപ്പ ഇത്? പപ്പയുടെ ഭാഗത്തും കുഴപ്പങ്ങളുണ്ട്. മോളെ ഡോക്ടറാക്കാനുള്ള മോഹം മനസ്സിൽ വെച്ച് ഞാൻ എന്റെ കുഞ്ഞിനെ ഒത്തിരി കഷ്ടപ്പെടുത്തി. വെളുപ്പാൻ കാലത്ത് വിളിച്ചുകൊണ്ട് പഠിപ്പിച്ച് മാർക്ക് കുറഞ്ഞപ്പോ ചീത്ത പറഞ്ഞു. എല്ലാത്തിനും കാരണക്കാരത്തി ഇവളാ ലിലിക്കുട്ടി, നിങ്ങളുടെ അമ്മ. നടപ്പിലാക്കാൻ റാണിയില്ലാത്ത മോഹങ്ങൾ തന്നിട്ട് അവളങ്ങ് പോയി. നീന്തൽ അറിയാത്തവൻ നടുക്കടലിൽ പെട്ടതുപോലെ ഞാനിവിടെ കിടന്ന് മരണപ്രാളം കാണിക്കുക. അവൾക്ക് ഇതൊന്നും അറിയണ്ടല്ലോ. നീയും ലിസയും കുഞ്ഞുനാളിലെ പഠിക്കാൻ വണ്ടികളായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ പപ്പക്ക് മോഹഭംഗമില്ല. പക്ഷെ ലിസമ്മതല്ല. അവള് പപ്പയെ കൊതിപ്പിച്ചു, വെച്ചുനേറ്റ് പിൻവലിച്ച് ചതിച്ചു. പപ്പ എന്നാ ഇത്? അപ്പുറത്ത് ചോണിച്ചായനൊന്നും അറിഞ്ഞിട്ടില്ല. ലിസമ്മ എന്തെന്ന് ചോദിച്ചപ്പോ ഞങ്ങള് ദേവകാന്റിയുടെ വീട്ടിൽ പോയേക്കോന്നാ പറഞ്ഞേക്കുന്നെ. മക്കൾ പോയി കഴിച്ചോ, പപ്പ വന്നോളാം. ഒഴുകുകയായി പുഴ പോലെ, ഓ പൊഴിയുകയായി മഴ പോലെ. ഒഴുകുകയായി പുഴ പോലെ, ഓ പൊഴിയുകയായി മഴ പോലെ. ഓർമ്മകളെ നീ തഴുകിയ പോലെ ഈറൻ വിരലുകളാലേ, ഒഴുകുകയായി പുഴ പോലെ, ഓ പൊഴിയുകയായി മഴ പോലെ. నిజ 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 రి మరి మ ఆద్యానురాగం ആദ്യാനുരാഗം അഴകണിയുന്നു ആത്മസുഗന്ധങ്ങളോടെ. ആദ്യാനുരാഗം അഴകണിയുന്നു ആത്മസുഗന്ധങ്ങളോടെ.
ആ പൂവിൽ നിലാവിൽ നിഴലെഴുതാനായി നോവിൻ മുകിൽ വന്നു മേലേ പൂവിൽ നിലാവിൽ നിഴലെഴുതാനായി നോവിൻ മുകിൽ വന്നു മേലേ വിങ്ങലെന്നാലും മങ്ങാതെ നീ എൻ നെഞ്ചിൽ തെളിയുന്നതാലേ ജന്മം ഒഴുകുകയായി പുഴ പോലെ സ്നേഹം പൊഴിയുകയായി മഴ പോലെ ഓർമ്മകളെ നീ തഴുകിയ പോലെ ഈറൻ വിരലുകളാലേ ഒഴുകുകയായി